ഹരനെ ദൈത്യസംഹാരം ചെയ്യാൻ ഏൽപ്പിച്ചു പത്മജൻ ഭൂകിനാൻ സ്വാലയം ചെന്നാർ യഥാസ്ഥാനം വിളിമ്പരും ചന്ദ്രഭാഗക്കരയിലെ നല്ല പേരാച്ചുവട്ടിലായിരുന്നാൽ ശ്രീ മഹാദേവൻ ദേവകാര്യം നടത്തുവാൻ ഗന്ധർവേശ്വരൻ ചിത്രരഥനെ ദൂതനായി മുതാ നിയോഗിച്ചാൻ ശങ്കചൂടനടുത്തേക്കു ശിവൻ ദ്രുതം അമരാവതി എന്നല്ല നടകാപുരി കൂടിയും തോൽക്കും ശ്രേഷ്ഠം തത്പുരത്തിൽ ചെന്നാൻ ഈശാജ്ഞയാലവൻ വീതി യോജനയഞ്ചായി 10 യോജന നീളമായി പഴുമ്പുമണിയാൽ തീർത്തു വാഹനങ്ങൾ നിറഞ്ഞതായി അതിദുർഗമമാം 7 കിടങ്ങുകൾ ചുഴന്നതും കത്തും തീ പോലുള്ള രത്നകോടി കൊണ്ട് ചമച്ചതായി മണിവേദികളാൽ ചിത്രം ശതവീതികൾ ചേർന്നതും നാനാ വസ്തുക്കളാൽ മിന്നുമാപണങ്ങളും ഔവിധം ചോപ്പുരത്നങ്ങളാൽ തീർത്ഥഹർമ്മ്യങ്ങൾ ഉയർന്നതും അസംഖ്യ ദിവ്യാശ്രമങ്ങൾ വിലസുന്നതുമാപുരം കണ്ടാനവനതിൻ മധ്യത്തിങ്കൽ വീതേന്ദ്രഹർമ്മ്യവും പൂർണ്ണേന്തു മണ്ഡലം പോലെ വളർത്തുള്ള അളകാപുരം അത്ഭുതം ദുർഗമം പറ്റലെന്നാൽ നല്ലോർക്ക് സുഖഗമ്യമായി ചുറ്റും തീജ്വാല പോൽ 4 കിടങ്ങും പൂണ്ടു നിൽപ്പതായി വാനോടുരുമ്പം മണിശൃംഗങ്ങൾ പൊങ്ങി ജ്വലിപ്പതായി കാവലാളൊത്ത 12 പടിവാതിൽ എഴുന്നതായി രത്നക്കോണികളും രത്നസ്തംഭങ്ങളും എന്നതായി ഉത്തുംഗമണി സൗധങ്ങൾ കണ്ടാൻ സംഖ്യാധികങ്ങളായി ആ മനോജ്ഞം രാജകീയ കൊട്ടാരത്തിൽ പഠിക്കലായി കണ്ടാൻ അവൻ ശൂലഹസ്തൻ പ്രസന്നൻ ദ്വാരപാലനെ കടും ചുവപ്പാർന്ന കണ്ണും ചെമ്പിൻ നിറവുമാണ്ടവൻ ഭീമാകാരൻ അവൻ തന്നോടു വൃത്താന്തമൊക്കെയും തദാജ്ഞയാൽ പുഷ്പഗന്ധൻ കടന്നാൽ ഉള്ളിലേക്കുടൻ ആരും തടുത്തില്ല പോരിൻ ദൂതനാണെന്നു കേട്ടയാൽ അന്തിമം പടിവാതിൽക്കൽ ദ്വാരപാലനോടോതിനാൻ അറിയിക്കുക നീ പോരിൻ വാർത്ത താമസമെന്നേയും വാർത്ത കേൾപ്പിച്ചു വന്നുള്ളിൽ കടക്കാൻ വിട്ടുദൂതനെ ചെന്നു കണ്ടാൻ പുഷ്പദന്തൻ സുന്ദരൻ ശംഖചൂടനെ മണ്ഡല മധ്യത്തിൽ രത്നസിംഹാസനോപരി ശ്രേഷ്ഠരത്നങ്ങളാൽ തീർത്ത ദിവ്യമണ്ഡപം ധരിച്ചവൻ രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച പൂക്കളിട്ടു ഭംഗിയിൽ തലയ്ക്കുമീതെ ആ തങ്കക്കുട വൃത്യൻ പിടിപ്പവൻ നല്ലവൻ ചാമരം വീശും പാർഷദന്മാരോടൊത്തവൻ രത്നഭൂഷകളും മാലാലേപനങ്ങളും ഓവിധം നേർത്തവും പട്ടുടുപ്പും പൂണ്ടതിസുന്ദരനായവൻ സുരേശ്വര 3 കോടി ദൈത്യന്മാർ ചുരുന്നു നിൽപ്പവൻ 100 കോടി സായുധമാ സൈന്യം വേറെയുമുള്ളവൻ ഈ മട്ടിലവനെ കണ്ടു പുഷ്പദന്തൻ സവിസ്മയം ചൊന്നാൻ ശിവൻ ചൊല്ലിവിട്ട വൃത്താന്തമഖിലം ദദാം രാജേന്ദ്ര ശിവഭൃത്യൻ ഞാൻ പുഷ്പദന്താവിതൻ പ്രഭു ശ്രീശങ്കരോത്തമം വാക്യമുരപ്പൻ കേട്ടുകൊള്ളുകനീ ദേവന്മാർക്കാശു നീ നാടും അധികാരവുമേകണം പരാത്പരൻ വിഷ്ണുവേ പോയി ആശ്രയിച്ചിരു ദേവകൾ ശിവന് ശൂലവും നൽകി വിട്ടിരിക്കുന്നു മാപതി പുഷ്പഭദ്ര നദീതീരത്ത് ആൽ ചുവട്ടെങ്കലുണ്ടവൻ സുരക്കേകുക നീ
രാജ്യം അല്ലെന്നാൽ തീർച്ച തന്ത്രണം. അങ്ങു പോയി എന്തുരക്കേണ്ടത് എന്നെ അറിയിക്കാൻ നീ. ദൂതവാക്യം കേട്ടു ശങ്കചൂടനൊന്നു ചിരിച്ചുടൻ ചൊന്നാൻ, നാളെ പ്രഭാതത്തിൽ വരാം ഞാൻ അറിയിക്ക നീ. ദൂതൻ ആ വടമൂലത്തിൽ വാഴും മുക്കണ്ണനോടുടൻ ചെന്നുരച്ചാൻ. ശങ്കചൂടൻ ഉരച്ചുള്ളോരതേ മൊഴി ശിവാന്തികമണഞ്ഞോരാ തൗവിൽ താൻ. ബാഹുലേയനും വീരഭദ്രൻ നന്ദി മഹാകാളനും പിങ്കളാക്ഷനും സുഭദ്രകൻ വിശാലാക്ഷൻ ബാണൻ പിന്നെ വികമ്പനൻ വിരൂപനും വികൃതിയും ബാഷ്കളൻ മണിഭദ്രനും കപിലാഖ്യൻ ദീർഘദംശൻ വികടൻ താമ്രൻ നേത്രനും കാളകണ്ഠൻ ബലീഭദ്രൻ കാളജ്യുഹൻ കടീശ്വരൻ ബലഉന്മത്തൻ രണശാഖേ ദുർജയൻ ദുർമുഖാഖ്യൻ അഷ്ടഭൈരവരാം രൗദ്രരുദ്രന്മാർ 11 പേർ വസുക്കൾ 8 12 സൂര്യന്മാരും മഹേന്ദ്രനും അഗ്നിയും ചന്ദ്രനും വിശ്വകർമാവും സുരവിദ്യരും യമൻ കുബേരൻ നളകൂപരൻ പിന്നെ ജയന്തനും വായുവും പാശിയും ധർമ്മൻ ബുധൻ ചൊവ്വ ശനീശ്വരൻ ഈശാനൻ വീരവാനായ കാമദേവനും അങ്ങനെ ഉഗ്രദംഷ്ട്രാഖ്യയാൾ ഉഗ്രചണ്ഡ കോടരാ കൈടവേറെട്ടുകൈകളെയും സാക്ഷാൽ ഭദ്രകാളി ഭയങ്കരിയും ശ്രേഷ്ഠരത്നോജ്വലം വിമാനത്തിലേറിച്ചരിക്കോൾ രത്നമാല്യങ്ങളും രക്തക്കുറിയും രക്തവസ്ത്രവും പൂണ്ടു പാടിച്ചിരിച്ച് ആമോദത്തോടാടിക്കളിക്കോൾ ഭക്തർക്കഭയവും കൂടലർക്കു വേടിയുമീകുവോൾ യോജനായതമാൻ രക്തജിഹ്വയാട്ടിക്കളിക്കുവോൾ ശംഖം ചക്രം വാൾ ഗദയും പത്മം വില്ലും ശരങ്ങളും യോജനായതമായി വൃത്താകാരം ഗംഭീരധരം യോജനായതമം വീലും വാനിൽ മുട്ടും ത്രിശൂലവും മിന്നും ചർമ്മം മുൾത്തടിയും വജ്രം ഖേട ഉലക്കയും വൈഷ്ണവാസ്ത്രം വാരുണാസ്ത്രം ആഗ്നേയം നാഗപാശവും നാരായണാസ്ത്രം ഗാന്ധർവം ബ്രഹ്മാസ്ത്രം ഗാരുഡാസ്ത്രവും പർജന്യാസ്ത്രം പാശുപതം പാർവതം ദ്രംഭണാസ്ത്രവും മാഹേശ്വരാസ്ത്രം വായുവ്യം രണ്ടവും മോഹനാസ്ത്രവും അവ്യക്തമെന്ന ദിവ്യാസ്ത്രം അന്യാസ്ത്രങ്ങൾ മാർന്നവൾ മുക്കോടി യോനികളും ഡാകിനീ വൃന്ദവും തഥാ മുക്കോടി വികടന്മാരുമായി വന്നങ്ങു നിൽക്കയായി ഭൂതപ്രേത വിശാശുക്കൾ കുഷ്മാണ്ഡർ ബ്രഹ്മരാക്ഷസർ രാക്ഷസന്മാർ കിന്നരരും വന്നാർ വേതാളയക്ഷരും എല്ലാരും ഒത്ത് അറുമുഖൻ വന്നു കുമ്പിട്ടു ശംഭുവേ കൽപ്പിക്കയാൽ സഹായാർത്ഥം നിന്നാൻ അച്ഛൻ അടുക്കലായി ആ ദൂതൻ പോയ നേരത്താ ശങ്കചൂടൻ പ്രതാപവാൻ തുളസി ദേവിയോടോതി ഉള്ളിൽ പോയി വാർത്ത ഒക്കെയും അടരി വാർത്ത കേട്ടാച്ചു തൊണ്ട വറ്റി വരണ്ടവൾ ഭാരം നോവും ചിത്തമൊത്തു ചൊന്നാൽ മധുരമായി സതി പ്രാണബന്ധു പ്രാണനാഥ വാഴ്കന്മാരിൽ ക്ഷണം ഭവാൻ കാത്താലുമെൻ ജീവിതം നീക്ഷണം പ്രാണാധിനായകായ ജീവിതത്തിലെ ഭോഗസുഖമെല്ലാം ഒരിക്കൽ നിന്നെ കണ്ണാൽ ഞൊടിയുടെ സാദരം തുകരട്ടെ ഞാൻ
കിടനാടുന്നിതൻ പ്രാണൻ നീറുന്നു ഹൃദയം സദാ. കണ്ടേനിന്നു വെളുപ്പാൻ കാലത്തൊരു സ്വപ്നവും പ്രഭു. തുളസി വചനം നന്നായി ഉൾക്കൊണ്ടെന്ന് ആസ്വദിച്ചവൻ ചൊന്നാൽ യഥോചിതം സത്യം. ഹിതമാം വാക്യമിത്തരം ശങ്കചൂടൻ പറഞ്ഞു. ഓർത്താൽ കാലം താനണപ്പൂ കർമ്മം ഭോഗങ്ങളൊക്കെയും സുഖം ഹർഷം സുഖം ദുഃഖം മംഗളം ഭീതി ശോകവും മുളച്ചു ചെടിയായി കൊച്ചു ജില്ലയും കൊമ്പുമൊത്തതായി മരമായി പൂത്തു കായ്ക്കുന്നതെല്ലാം ആ കാലമുന്നിനാൽ. കാലത്താൽ താൻ കായമൂത്തു പഴമായി തീർന്നിടുന്നതും കാലത്താൽ താൻ പഴം സർവം കൊഴിഞ്ഞു ഭൂവി വീഴുവതും. വിഷമുണ്ടായി നശിക്കുന്നു കാലമെത്തുന്ന വേളയിൽ. കാലത്താൽ വിധി സൃഷ്ടിപ്പൂ പാലിപ്പൂ വിഷ്ണുദേവനും സംഹരിപ്പൂ ശിവൻ കാലം കൊണ്ട് വർത്തിപ്പൂ മൂവരും. മൂലപ്രകൃതിതാൻ മൂർത്തിത്രയത്തിനു അധീശ്വരേ. സൃഷ്ടിസ്ഥിത്യന്തകർത്താം ആത്മാവോ കാലനർത്തകൻ താൻ തന്നെയാം പ്രകൃതിയെ സ്വേച്ഛയാൽ കാലമാകവേ നിർമ്മിച്ചു. ഈ വിശ്വഭാണ്ഡത്തെ സൃഷ്ടിപ്പിക്കുന്നിതാ പരൻ. സർവേശനാം സർവരൂപൻ സർവാത്മാവിലേശ്വരൻ. ജനങ്ങൾ തൻ സൃഷ്ടി രക്ഷാസംഹാരങ്ങൾ അശേഷവും ജനങ്ങളാൽ താൻ ചെയ്യിക്കും ദേവനെ താൻ ഭജിക്കനീ. ആരു കൽപ്പിക്കയാൽ വായു നിൽക്കാതെങ്ങും ചൊരിപ്പതും ഇന്ദ്രൻ വർഷിപ്പതും മൃത്യുജന്തുക്കളിൽ വീഴുന്നതും. ആരു കൽപ്പിക്കയാൽ സൂര്യൻ തിളങ്ങുന്നതും എപ്പോഴും അഗ്നി കത്തുന്നതും ചന്ദ്രൻ തണുപ്പേകി ചരിപ്പതും. മൃത്യുവിൻ മൃത്യു യമനു യമൻ കാലന്നു കാലനും. സൃഷ്ടാവിനെ സൃഷ്ടി ജീവോൻ രക്ഷിതാവിൻ്റെ രക്ഷകൻ. സംഹർത്താവിൻ്റെ ഹർത്താവും ആ ദേവനെ ഓർക്കണി. ആർക്കാരു ബന്ധു ആ സർവബന്ധുവെ താൻ ഭജിക്കനീ. ഞാൻ ആര് നീ ആര് വിധിതാൻ കർമ്മത്താൽ നമ്മെ ഇങ്ങനെ ചേർത്തതും വിധിതാൻ നമ്മെ വേർപെടുത്തുന്നതും പ്രിയേ. അജ്ഞൻ വിപത്തിൽ പേടിപ്പൂ വിദ്വാനായോൻ ഭയപ്പെടാം. സുഖദുഃഖങ്ങൾ ഉണ്ടാവും കാലചക്രത്തിൽ ചരിക്കൽ. മുൻപു നീ ബദരീകനത്തിൽ ചെയ്ത തപസ്സിനാൽ സർവേശ്വരം വിഷ്ണുവെ താൻ കാന്തനായി തേലിവിച്ചിടും. പ്രാപിച്ചേനെ തപസാൽ ഞാൻ നിന്നെ ബ്രഹ്മവരത്തിനാൽ. ഹര്യർദ്ധമാം തപസാൽ നീ പ്രാപിക്കും ഹരി തന്നെയും. ഗോലോകത്തിങ്കൽ വൃന്ദാവനത്തിൽ കൃഷ്ണനെയും പ്രിയേ. ഞാനും ഈ ദാനവ വപുസുപേക്ഷിച്ചങ്ങണഞ്ഞിടും. അങ്ങു നിന്നെ കണ്ടുകൊള്ളാൻ കാണാം എന്നെ നിനക്കുമേ. സുദുർലഭം ഭാരതത്തിൽ വന്നേൻ രാധ ശപിക്കയാൽ. അങ്ങുതാൻ വീണ്ടും എത്തും ഞാൻ ദുഃഖം എന്തിതിലൻ പ്രിയേ. നീയും ഈ ഉടൽ കൈവിട്ടു ദിവ്യരൂപമെടുത്തുടൻ തൽക്കാലം വിഷ്ണുവെ പ്രാപിച്ചിടും. പേടിക്ക വേണ്ട നീ എന്നോതി ആ പകലറുതിക്ക് തൻ കാന്തയൊത്തവൻ ശയിച്ചു സുഖമായി. പൂവും ഗന്ധവും ചേർന്ന മെത്തമേൽ രത്നശയ്യാഗ്രഹം തന്നിൽ മണിദീപം ജ്വലിക്കവേ. ആ നല്ലാർമണിയോടൊത്തു നാനാ വിഭവ സംയുതം നാനാ ക്രീഡാരസം പൂണ്ടു രാത്രി പോക്കി മഹീശ്വരൻ കരഞ്ഞൂണം വെടിഞ്ഞാതിക്കടലിൽ താണാതിനയേ. വെടിഞ്ഞു ആദിക്കടലിൽ താണദീനയെ മാറിൽ ചേർത്താൻ വയർമണിയാം തൻ്റെ കാന്തയെ
പിന്നീട് അവൾക്കേകി ദിവ്യജ്ഞാനമാ ജ്ഞാനവിത്തമൻ. പണ്ടു ഭാണ്ഡരീത്തിൽ വെച്ച് ശോകമെല്ലാം അറുമ്പടി കൃഷ്ണൻ നൽകിയോരാ ജ്ഞാനമേകി കാന്തയ്ക്കുദാനവൻ. ആ ജ്ഞാനസിദ്ധിയാൽ കണ്ണും മുഖവും തെളിവാർന്നവൾ. എല്ലാം നശ്വരമെന്നോർത്തു രമിച്ചാൽ പ്രീതിപൂർവകം സുരതേജോത്സുകരായ പ്രത്യംഗാശ്ലേഷയുക്തരായി മെയ്യെല്ലാം പുളകം പൂണ്ട് സുഖസാഗരമഗ്നരായി അർദ്ധനാരീശ്വരൻ തന്റെ മട്ടിലേകാംഗരായി മുതം ക്രീഡിച്ചു മൂർച്ഛിച്ചു രണ്ടുപേരും ഏകാന്ത ഭൂമിയിൽ. പ്രാണേശ്വരനെ പ്രാണനേക്കാൾ പ്രാണനായി ദേവിയും തഥാ സ്വപ്രാണനാഥയെ പ്രാണാധികയായി ശങ്കജോടനം കരുതി സുഖസംഭോഗം കൊണ്ടു ഭാരം തളർന്നവർ അഴകുറ്റോർ ചേഷ്ടയറ്റു സുഷുപ്തിയിലാണ്ടുപോയി. ക്ഷണം ബോധം തെളിഞ്ഞോര് ദിവ്യമോഹന സൽക്കഥ രസപ്രദം ചൊന്നു ചിരിച്ചോരു മാത്രായിരുന്നുടൻ വീണ്ടും രസത്തിൽ മുഴുകി രതിക്രീഡ തുടങ്ങിനാം. ജയവും തോൽമയും രണ്ടും അറിയാതൊപ്പം അങ്ങനെ വിരക്തി എന്നീ ക്രീഡിച്ചാരാ കാമരസ പണ്ഡിതർ. യുദ്ധോദ്യമം 20-ാം അധ്യായം കഴിഞ്ഞു. ശ്രീ മഹാദേവിയെ നമഃ.